വണ്ടിയുടെ വീലിന് എന്നാ പറ്റി? ആ പൊട്ടിപ്പോയോ? അപ്പോൾ നന്നാക്കിയേക്കാം അല്ലേ നമ്മുടെ? ആ എന്നാൽ പിന്നെ വീലും കഴിച്ചെടുത്തു. പൊട്ടിപ്പോണ്ട് ഓടിക്കാൻ ഭയങ്കര പാടാ അല്ലേ? കുഴപ്പമില്ല. ആ ഈ സൈഡിൽ കുഴപ്പമല്ലേ? ആ അഴിച്ചെടുത്തു. ഏതാ വീല് പൊട്ടിപ്പോയിരിക്കുന്നു? ഇത് ഇത് പൊട്ടിപ്പോയതുകൊണ്ട് ഓടിക്കാൻ രക്ഷയില്ല. അപ്പോൾ നമുക്ക് വേറൊരു പുതിയ വീല് ഈ വീലിൽ കൂട്ടി നമുക്ക് അറ്റാച്ച് ചെയ്ത് വേറൊരു സാധനം ഉണ്ടാക്കി വെക്കാം അല്ലേ? ആ അതും പൊട്ടിയല്ലേ? ആ വരണം. ഇപ്പോൾ ഞാൻ ചക്ര ഊരിയെടുത്തോ, അത് നമുക്ക് വേറെ ഉണ്ടാക്കാം. ഊരിയെടുത്തോ, അഴിക്കുന്ന സാധനങ്ങളൊന്നും കളയരുത് കേട്ടോ. പക്ഷേ അതിൻ്റെ ലോക്കൊക്കെ പോയതായിരുന്നു അല്ലേ? അയ്യോടാ ഇതാണ് നടക്കുന്നത്. ഭാഗങ്ങളൊക്കെ എടുത്തു. അപ്പോൾ നമുക്ക് ഇതേ വെച്ചിട്ട് നമുക്കിത് വേറെ ഉണ്ടാക്കാം അല്ലേ? പൊട്ടിപ്പോയി. അപ്പോൾ നമുക്ക് ഒരു മരവും കൊണ്ടൊരു കഷ്ണം വെട്ടിയെടുത്ത് ആ റൗണ്ടിലങ്ങ് വെക്കാം. വെച്ചതിന് ശേഷം ഈ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ വാഷർ ഇട്ട് നമുക്ക് സെറ്റപ്പ് ചെയ്യാം അല്ലേ? എന്നാൽ നമുക്കിനി മരത്തിൻ്റെ കഷ്ണം ഭംഗി അത് ഇല്ല. അപ്പോൾ അത് നമുക്ക് വെക്കാം. അപ്പോൾ നമുക്ക് അടുത്ത പണി തുടങ്ങിയാലോ? അപ്പോൾ ഈ അളവിന് നമ്മളൊരു മരക്കഷ്ണം മുറിച്ചെടുക്കുന്നു. അതിൻ്റെ അളവൊക്കെ എടുത്ത് നമുക്ക് മുറിക്കാമെന്നാ ചേർത്ത് നോക്കാം. വേറെ വീല് കിട്ടാത്തതുകൊണ്ട് ഈ വീലെ തന്നെ നമുക്ക് ഓടുന്ന രീതിയിലാക്കാം. ശരി. ഇതാണ് നമ്മുടെ പപ്പ അളവ് എടുക്കുന്നത്. ഇതുണ്ടോ അപ്പൊ ലൈറ്റ് പോയിട്ടോ. നമുക്ക് കട്ടിയാം.
അപ്പോൾ എങ്ങനെയുണ്ട്, വണ്ടി നന്നാക്കി കിട്ടിയോ? സൂപ്പറായിട്ട് നന്നാക്കി കിട്ടിയല്ലേ? അടിപൊളി. ആ ആ ഓക്കെ. ആ ഓക്കെ. ആ ഓടിച്ചോ.